നമസ്തേ, വിഷ്ണു ലൈബ്രറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രാഷ്ട്രീയ മിലിറ്ററി സ്കൂളില്, അതായത് രാജസ്ഥാനിലുള്ളതാണ്. അവിടേക്ക് വന്നിട്ടുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടാണ്. ഇതിൽ ഡിഗ്രി പാസ്സായവർക്കും അപേക്ഷിക്കാം, SSLC പാസ്സായവർക്കും അപേക്ഷിക്കാനുള്ള ജോബ് ഒഴിവുകൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്നാമത്തത് ഹോസ്റ്റൽ സൂപ്രണ്ടന്റ്. അതിന് ഏജ് ലിമിറ്റ് പറയുന്നത് 21 to 35 വയസ്സ് വരെയാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേഷൻ ആണ്. അത് ഏതിലായാലും കുഴപ്പമില്ല, നമുക്കൊരു ഡിഗ്രി ഉണ്ടായാൽ മതി. ഇതിലെ കാറ്റഗറി ഇതിലാകെ ഒരു ഒഴിവാ പറയുന്നുള്ളൂ. പിന്നെ അടുത്തത് മാലി എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കാണ്. അതിൽ 18 to 25 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം, ഇതിലൊരു ഒഴിവുള്ളൂ. ഇതിന് പറയുന്നത് മെട്രിക്കുലേഷൻ പാസ്, അതായത് SSLC പാസ്സായിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും കോഴ്സ് പാസ്സായിട്ടുണ്ടായിരിക്കണം. പിന്നെ അതിൽ 1 year എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അടുത്തത് സഫായ് വാല, അതായത് ഈ ക്ലീനറിന്റെ ഒക്കെ ഒരു പോസ്റ്റ്. അതിൽ പറയണ ഏജ് ലിമിറ്റ് 18 to 25 വയസ്സ് വരെയാണ്. ഇതിൽ രണ്ടൊഴിവുകൾ ഒന്നുണ്ട്, OBC ഒന്നും SC ഒന്നും. ഇതിനും ക്വാളിഫിക്കേഷൻ പറയുന്നത് 1st to 10th class അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ഇത് കോഴ്സ് പാസ്സായിട്ടുണ്ടായിരിക്കണം. ഇതിനും 1 year എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അടുത്ത വാഷർമാൻ, അതിലും രണ്ടൊഴിവുകളാണുള്ളത്. അതിന്റെ ഏജ് ലിമിറ്റ് 18 to 25 വയസ്സ് വരെയാണ്. ഇതിൽ ജനറൽക്കാർക്ക് ഒന്നും OBC ഒന്നും, മൊത്തം രണ്ടൊഴിവുണ്ട്. ഇതിനും ക്വാളിഫിക്കേഷൻ പറയുന്നത് 10th class യോഗ്യതയാണ്. അടുത്തത് മസാൽച്ചി, അതായത് ഈ കിച്ചനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വേക്കൻസിയാണ്. അതിന്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 18 to 25 വയസ്സ് വരെ. ഇതിൽ 3 ഒഴിവുണ്ട്, ജനറൽ 1, ST ഒന്ന്, OBC 1. ഇതിനും SSLC പാസ്സായാൽ മതി. അടുത്ത ടേബിൾ വെയിറ്റർ, അതിന് 3 ഒഴിവുണ്ട്, SC 1, ജനറൽ 1, ST 1. ഇതിനും SSLC പാസ്സായാൽ മതി. ഇതിന്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 18 to 25 ഇടയിലാണ്. ഇതിന്റെ എക്സാം നടക്കുക രാജസ്ഥാനിലാണ്, രാഷ്ട്രീയ മിലിറ്ററി സ്കൂള് അജ്മീറിൽ. അത് എക്സാമിന് ഡേറ്റ് അവർ കൊടുത്തിട്ടുണ്ട്, 17 October 2021. അപ്പൊ ഇത് അപേക്ഷിക്കുന്നത് പോസ്റ്റ് വഴിയാണ്. ഇതിനപേക്ഷിക്കാനായിട്ട് ഫീസ് വരുന്നുണ്ട്, 100 rupees വരേണ്ടത്. ഇത് പോസ്റ്റ് ലോട്ടറി വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് അപേക്ഷിക്കുമ്പോൾ അഡ്രസ്, പ്രിൻസിപ്പൽ രാഷ്ട്രീയ മിലിറ്ററി സ്കൂൾ അജ്മീർ, ഇങ്ങനെ ഈ ഒരു അഡ്രസ്സിലായിരിക്കണം പോസ്റ്റ് ലോട്ടറി എടുക്കേണ്ടത്. പിന്നെ SC ST ക്കാർക്കൊന്നും ഇതിൽ ഫീസ് വരുന്നില്ല. പിന്നെ ഇതിൽ ഏജ് റിലാക്സേഷൻ പറയുന്നുണ്ട്, SC ST 5 years, OBC 3 years അധികം എടുക്കാം. അതായത് ഇപ്പൊ ഒരു കോഴ്സ് 25 വയസ്സ് വരെയുള്ള അപേക്ഷിക്കാൻ പറ്റുന്ന വെച്ചാൽ SC ST 30 years, OBC 28 years വരെയും ഉള്ളവർക്കും അപേക്ഷിക്കാം. പിന്നെ ഇതില് നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതിനപ്പോ ഉള്ള നമ്മുടെ ഫോട്ടോ എടുത്ത ഡേറ്റും നമ്മുടെ പേരും എഴുതിയിട്ടുണ്ടായിരിക്കണം. അങ്ങനത്തെ ഒരു 2 photos ഉണ്ടായിരിക്കണം. പിന്നെ ഒരു ഫോട്ടോ അപ്ലിക്കേഷൻ ഫോമിന്റെ മുകളിൽ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ അതും നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ കോപ്പി. പിന്നെ നമ്മുടെ പോസ്റ്റൽ കവർ കണ്ടെണ്ണം, അതിന്റെ മുകളിൽ 42 rupees സ്റ്റാമ്പ് ഒടിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കണ്ടെങ്കിൽ, ഇപ്പൊ ജാതി മറ്റ് SC ST വിഭാഗക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ OBC ആണെങ്കിൽ നോൺ ക്രിമിനിയർ. പിന്നെ EW സർട്ടിഫിക്കറ്റിൽ അപേക്ഷിക്കുന്നവരാണെങ്കിൽ EW സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ അപേക്ഷയോടുകൂടെ ഉണ്ടായിരിക്കണം. പിന്നെ ഇതിനൊരു അപേക്ഷ ഫോം ഉണ്ട്, അത് ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് ഈ നോട്ടിഫിക്കേഷനും ഈ അപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അത് പ്രിന്റ് എടുത്താൽ മതി. പിന്നെ ഇതിൽ നമ്മൾ ഈ ന്യൂസ് എവിടുന്ന് കിട്ടിയെന്നുള്ളത്, ആ ന്യൂസ് പേപ്പറിന്റെ പേരും അഡ്വർടൈസ്മെന്റ് നമ്പറും ഡേറ്റും ചോദിക്കുന്നുണ്ട്. അത് ഞാൻ താഴെ കൊടുക്കാം, അത് വെച്ചിട്ട് അത് നിങ്ങൾ നേരെ എഴുതിയാൽ മതി. ഇത് എംപ്ലോയ്മെന്റ് ന്യൂസിലാണ് വരാറ്. അപ്പൊ എംപ്ലോയ്മെന്റ് ന്യൂസിന് കൊടുക്കുക, അഡ്വർടൈസ്മെന്റ് നമ്പറും ഡേറ്റും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അത് നോക്കി നിങ്ങൾ എഴുതിയാൽ മതി. പിന്നെ ആ ഫോം ഫില്ല് ചെയ്യാം. നമ്മുടെ പേര് അത് വലിയ അക്ഷരത്തിലായിരിക്കണം, SS സർട്ടിഫിക്കറ്റ് ഉള്ള പോലെ തന്നെ എഴുതണം. പിന്നെ അച്ഛൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ എഴുതിയതിന് ശേഷം അവസാനം നമ്മൾ പഠിച്ച നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കണം. നമ്മൾ എവിടെയാണ് പഠിച്ചത്, ഏത് ഇയറാണ് നമ്മൾ പാസ്സായത്, എത്ര ശതമാനം മാർക്ക് ഉണ്ടായിരുന്നതിനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കണം. അതിനൊരു ഡിക്ലറേഷൻ ഉണ്ട്, അതിന് നമ്മൾ പേര് എഴുതുക, സൈൻ ചെയ്യുക. പിന്നെ തമ്പ് ഇംപ്രഷനാണ് കൊടുക്കേണ്ടത്. പിന്നെ അതോടൊപ്പം തന്നെ പോസ്റ്റൽ ഓർഡറിൻ്റെ അതിൻ്റെ
നമ്പറും ഡേറ്റും ഒക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ടായിരിക്കണം. അതിന്റെ പാസ് നോട്ടിന്റെ ഒറിജിനൽ ഈ അപേക്ഷയിലൂടെ വെക്കും വേണം. പിന്നെ ഈ ഒ ബി സിക്കാർക്കും എസ് സിക്കാർക്കും ഒക്കെ ഉള്ള ഒരു ഡിക്ലറേഷൻ ഫോം കൊടുക്കുന്നുണ്ട്. അതൊന്നെങ്കിൽ അത് നിങ്ങൾ ഗസ്റ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈനിലുള്ള അപേക്ഷിക്കുമ്പോൾ ഇപ്പൊ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് അത് വെച്ചാലും മതി. നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ടി കണ്ണ അഡ്രസ്: ടു ദ പ്രിൻസിപ്പൽ, രാഷ്ട്രീയ മിലിറ്ററി സ്കൂൾ, അജ്മീർ, രാജസ്ഥാൻ, പിൻകോഡ് 305001. ഈ ഒരു അഡ്രസ്സിലേക്കാണ് നമ്മൾ പോസ്റ്റ് വഴി അയക്കേണ്ടത്. പിന്നെ പോസ്റ്റൽ കവറിന്റെ മുകളിൽ നമ്മളിത് എന്തിനാണ് അപേക്ഷിക്കുന്നത് എഴുതണം. അതായത് ഈ അപ്ലിക്കേഷൻ ഫോർ ദ പോസ്റ്റ് ഓഫ് ഏത് പോസ്റ്റിനാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത് അത് അതുമേ കൊടുത്തിട്ടുണ്ടായിരിക്കണം. പിന്നെ ഇത് റിസർവേഡ് കാറ്റഗറി, അതായത് എസ് സി എസ് ടി എക്സ് സർവീസിന് അങ്ങനത്തെ ആൾക്കാരോട് അപേക്ഷിക്കുകയാണെങ്കിൽ അവരുടെ ആ പോസ്റ്റ് കവറിന്റെ ലെഫ്റ്റ് സൈഡിൽ കോർണറിലായിട്ട് അത് മെൻഷൻ ചെയ്യണം, നമ്മൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നതെന്നുള്ളത്. അപ്പൊ ഇത്രയായിട്ട് ഇത് പോസ്റ്റ് വഴി ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ആഗസ്റ്റ് 2nd. അതിനു മുന്നേ രാജസ്ഥാൻ രാഷ്ട്രീയ മിലിറ്ററി സ്കൂളിലേക്ക് എത്തുന്ന പോലെ നിങ്ങൾ ഇവിടുന്ന് അപേക്ഷിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതിയിട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരണ്ട് കേട്ടോ. ബൈ.